നമസ്കാരം. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് തീരുമാനമെടുത്തുകൊണ്ട് പിണറായി സർക്കാർ നടത്തിയ കൂത്തരങ്ങും അതിനോട് ഭക്തജനങ്ങൾ ഏറ്റവും സമാധാനപരമായി പ്രതികരിച്ചതുമൊക്കെ വലിയ കേസാക്കി മാറ്റുകയും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്കെതിരെ നാമം ജപിച്ചതിന് വഴിയിൽ ഇറങ്ങി നിന്നതിന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിന് കേസെടുത്ത സംഭവമൊക്കെ വലിയ വിവാദമായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇന്നത്തെ ക്യാബിനറ്റ് മീറ്റിംഗിൽ ശബരിമല പ്രക്ഷോഭവുമായി, അതായത് ഈ യുവതീ പ്രവേശനത്തിന് എതിരെ നടന്ന ഭക്തജനങ്ങളുടെ സമാധാനപരമായ പ്രതികരണത്തെ ഇവർ പ്രക്ഷോഭം എന്നാണ് വിളിക്കുന്നത്. അതുതന്നെ തെറ്റാണ്. ഇവിടെ സമാധാനപരമായി ഇവിടെ ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ച, നാമം ജപിച്ച് പ്രതികരിച്ച ഭക്തജനങ്ങൾക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ തീരുമാനമായി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ ക്യാബിനറ്റ് മീറ്റിംഗിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മാത്രമല്ല, ഇതിന് പിന്നിൽ വലിയ ഒരു കാര്യമുണ്ട്. അതായത് നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടന, നമുക്കെല്ലാവർക്കും അറിയാം NSS ചങ്ങനാശ്ശേരി പെരുന്ന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നായർ സമുദായത്തിൽപ്പെട്ട അംഗങ്ങളുടെ കൂട്ടായ്മയാണ് NSS. NSS വളരെ ശക്തമായ നിലപാട് ശബരിമല വിഷയത്തിൽ സ്വീകരിച്ച സാമുദായിക സംഘടനയാണ്. മറ്റ് പല സാമുദായിക സംഘടനകളും ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയും അതുപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കാര്യമായ പ്രതികരണമൊന്നും നടത്താതിരിക്കുകയും ചെയ്ത അവസരത്തിലാണ് ഈ ഒരു ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് NSS ശക്തമായ നിലപാട് സ്വീകരിച്ചത്. ശ്രീ ജി സുകുമാരൻ നായർ, NSS ജനറൽ സെക്രട്ടറി, നേരിട്ട് തന്നെ ഇടപെട്ട് അത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തുകയും ശബരിമല വിഷയത്തിൽ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും ഒപ്പം എല്ലാവരും നിലകൊള്ളണം, സർക്കാരും ആ നിലപാട് സ്വീകരിക്കണം എന്ന് ധൈര്യത്തോടെ പറയാൻ ധൈര്യം കാണിച്ച വ്യക്തിയാണ് ശ്രീ ജി സുകുമാരൻ നായർ, അതുപോലെ NSS എന്ന സാമുദായിക സംഘടനയും. ഈ ഒരു വിഷയത്തിൻ്റെ, ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ ഒരു കാര്യത്തിലൊക്കെ തന്നെ കൃത്യമായ ഏകോപനവും നടപടിയും NSS സ്വീകരിച്ചിരുന്നു. അഡ്വക്കേറ്റ് കെ പരാശരനെ പോലെയുള്ള ഇന്ത്യ അറിയുന്ന, ലോകമറിയുന്ന ഒരു നിയമജ്ഞനാണ് NSSന് വേണ്ടി ശബരിമല വിഷയത്തിൽ പങ്കുചേർന്ന്, കക്ഷി ചേർന്ന് സുപ്രീം കോടതിയിൽ വാദിച്ചത്. അത് മറ്റ് ബെഞ്ചുകളിലേക്കും അതുപോലെ തന്നെ റിവ്യൂ ഹർജികളിലേക്കും ഒക്കെ പോകാൻ കാരണം ശ്രീ പരാശരൻ്റെ വാദമാണ്. പരാശരനെ പോലെ ഒരു നിതാന്ത ഭക്തനായ ഒരു സന്യാസിയെ പോലെയുള്ള ഒരു നിയമജ്ഞൻ തീർച്ചയായും അതിന് മുന്നിൽ നിന്നത് തീർച്ചയായും NSSന്റെ പിന്തുണയോടുകൂടി തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിലുമൊക്കെ തന്നെ NSS എത്രയും കാര്യമായി ഇടപെട്ടു. ആ കാര്യമായി ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. NSSന് മുന്നിൽ മുട്ടുമടക്കി തലകുമ്പിട്ട് പിണറായി സർക്കാർ നിൽക്കുകയാണ്. കാരണം ഇലക്ഷൻ വരികയാണ്, വോട്ട് വേണം, പെരുന്നയിൽ കയറണം, അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലും പെരുന്നയിലും കണിച്ചുകുളങ്ങരയിലും ഒക്കെ പോകണമല്ലോ. അപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ചെന്നാൽ എന്താകും അവസ്ഥ എന്നുള്ള കാര്യം, കാരണം ഈ ഒരു വിഷയത്തിൽ ഭക്തജനങ്ങൾക്കെതിരെ കേസെടുത്തിട്ട് ഇവിടുത്തെ ഹൈന്ദവ സമൂഹങ്ങളെ വെല്ലുവിളിച്ചിട്ട് അയ്യപ്പ വിശ്വാസികളെ, ഭക്തജനങ്ങളെ, കോടിക്കണക്കിനായ ലക്ഷക്കണക്കായ ഭക്തജനങ്ങളെ പരിഹസിച്ചുകൊണ്ടൊക്കെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ വെറുതെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. അവിടെ നിന്ന് കാര്യങ്ങൾ ചോദിക്കും, നിലപാട് ചോദിക്കും, അപ്പോൾ ഉത്തരം മുട്ടി നിൽക്കേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് മാത്രം പിണറായി വിജയൻ സർക്കാർ ഈ ഒരു തീരുമാനം ഇന്നത്തെ ക്യാബിനറ്റിൽ എടുത്തതാണ് എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, 2018 രഹന ഫാത്തിമ എന്ന യുവതി എല്ലാ ആചാരങ്ങളും ലംഘിച്ചുകൊണ്ട് പോലീസിൻ്റെയും സർക്കാരിൻ്റെയും സഹായത്തോടെ പിണറായി വിജയൻ്റെ ഒത്താശയോടെ പോലീസിൻ്റെ വേഷം വരെ ധരിച്ച് ശബരിമലയിൽ നടപ്പന്തലിൽ വരെ എത്തിയ ആ ഒരു സമയത്ത് അവിടെ ഭക്തജനങ്ങൾ നാമം ജപിച്ച്, ശരണം വിളിച്ച് ഇത് പ്രതിഷേധിക്കുന്നതല്ലാതെ അവരാരും ഒന്നും മിണ്ടിയില്ല, അനങ്ങിയില്ല. അവർ അവിടെ ഇരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയായിരുന്നു. പോലീസിൻ്റെ സംരക്ഷണത്തോടെ ഈ യുവതിയെ തൂക്കിയെടുത്ത് പനിട്ടാമ്പടിയിലേക്ക് കൊണ്ടുപോകുന്ന വേളയിലാണ് NSSന്റെ ഇടപെടൽ അന്നവിടെ ഉണ്ടായത്. അത് അന്ന് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയും ചർച്ചയുമൊക്കെ ആയിരുന്നു. അതായത് തന്ത്രി ശ്രീ കണ്ഠര് രാജീവരെ വിളിച്ച് ശ്രീ സുകുമാരൻ നായർ, NSSന്റെ ജനറൽ സെക്രട്ടറി, തിരുമേനി നടയടച്ചോളൂ എന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രയും ശക്തമായി ആ ഒരു പോയിന്റിൽ വെച്ച് അത് ഇടപെട്ടു. അതിടപെട്ട് ആ ഒരു വലിയ ഒരു സംഭവം, ഒരു ദുരന്തമാണ് അവിടെ ഒഴിവാക്കിയത്. കാരണം അവിടെ ആ സമയത്ത് ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ അവിടെ 18-ാം പടി കയറ്റി ദർശനം നടത്താൻ അനുവദിച്ചിരുന്നുവെങ്കിൽ അവിടെ ഭക്തജനങ്ങൾ അടങ്ങിയിരിക്കില്ലായിരുന്നു. അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുമായിരുന്നു. ശബരിമല ഒരു യുദ്ധക്കളമായി മാറുമായിരുന്നു. പോലീസ് ലാത്തിച്ചാർജ് നടക്കുമായിരുന്നു. ആർക്കൊക്കെ എന്തൊക്കെ പറ്റും എന്ന് നമുക്ക് പറയാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടാകുമായിരുന്നു. ആ അവസ്ഥ, ആ അവസരത്തിലാണ് ശ്രീ സുകുമാരൻ നായർ NSS ജനറൽ സെക്രട്ടറി തന്ത്രി മുഖ്യനെ നേരിട്ട് വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹം നടയടക്കുകയും ചെയ്യുകയും ആ ഒരു വിഷയം വളരെ അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ, ആ ഒരു സാഹചര്യത്തിൽ അത് അന്നവിടെ പരിഹരിക്കപ്പെടാനും സാധിച്ചു. അവരെ അങ്ങോട്ട് കയറ്റാൻ സമ്മതിച്ചില്ല, അങ്ങോട്ട് കയറാൻ പറ്റിയില്ല അവർക്ക് എന്നുള്ള കാര്യം. മാത്രമല്ല, ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും നടന്ന, ഇപ്പം NSSന്റെ വിവിധ യൂണിറ്റുകളും മറ്റ് വിദേശ രാജ്യങ്ങളിൽ വരെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാവരും ചേർന്ന് ഒരു ഏകോപനത്തോടുകൂടി തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രതികരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഈ പ്രക്ഷോഭം എന്ന് സർക്കാർ പറയുന്ന നാമജപ ഘോഷയാത്ര, അതായത് ശാന്തമായ
ഭക്തിയിൽ നിറഞ്ഞ പ്രതിഷേധത്തെ പ്രതിഷേധത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ അടക്കമുള്ളവരെയൊക്കെ കേസിൽപ്പെടുത്തി ആയിരക്കണക്കിന് പേരെ കേസിൽപ്പെടുത്തിയ ഈ നടപടി പിൻവലിച്ചത് എൻഎസ്എസ് എന്ന ഒറ്റ സംഘടനയെയും ജി സുകുമാരൻ നായർ എന്ന ഒറ്റ വ്യക്തിയെയും ഭയന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് തോന്നുന്നില്ല എന്തായാലും സ്വാമി ശരണം ഭഗവാൻ എല്ലാം കാണുന്നു ഭഗവാൻ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു അങ്ങനെയല്ലേ വേണ്ടത് അങ്ങനെയേ പറ്റൂ വെബ് ഡെസ്ക് തത്വമി